So what's up guys? It's me Dave here back again. So actually currently ഞാനിപ്പോൾ ഉള്ളത് കാത്മണ്ഡുവിലാണുള്ളത്. ആൻഡ് എൻ്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടിട്ട് എനിക്ക് എൻ്റെ ചാനൽ കാര്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോസ് ശോകമാണെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ നോക്കുന്നുണ്ട്. ആൻഡ് എനിക്ക് വീഡിയോസ് കാര്യങ്ങളെല്ലാം ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ആൻഡ് എന്തെങ്കിലും സജഷൻ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഉപകാരമായിരിക്കും. ഫ്യൂച്ചറിൽ എനിക്ക് കുറേ കൂടി ബെറ്റർ ആയിട്ട് വീഡിയോസ് കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ കറൻ്റ് ഞാനിപ്പോൾ എൻ്റെ ബൈക്ക് കുറച്ച് പെൻഡിങ് വർക്ക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാനിപ്പോൾ ഒരു അണ്ടർഗ്രൗണ്ട് ഗ്യാരേജ് കാര്യങ്ങളെല്ലാം വന്നേക്കാണ് നേപ്പാളിൽ. നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി അതിൻ്റെ ഡീപ്പറായിട്ട് പോകുമ്പോഴാണ് കുറേ കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ കാര്യങ്ങളെല്ലാം. Oh my god. Yeah, this is why I told you to change. We can't reuse it. That's too much, yeah. Yeah. Means when I removed the engine 2-3 years back, the mechanic told me to don't refill it, to not top up, change full. त्यो रोड पारी देख्नु पर्ला त्यो गौतमको 4 वर्ष. You'll be making the engine, then how many kilometers in ride? Sorry? Now you'll be making the engine in India. New engine. We do the adventure. Oil filter. चलाएंगे. खाली तीन चिंगाजी चुड़िया डेट अच्छा every time why वो इंग्लिश में बोल. This is for देसी जुगाड़. സോ ഞാൻ ഡെഡായിട്ട് കിടന്നുറങ്ങായിരുന്നു. ഇന്നലെ ടാബ്ലറ്റ് കാര്യങ്ങളെല്ലാം കഴിച്ച് പാരസെറ്റമോൾ കഴിച്ച് വൈകുന്നേരം കിടന്നുറങ്ങി. ഒരു 3-4 മണിക്കൂർ വൈകുന്നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ഇന്നലെ നൈറ്റ് കിടന്നുറങ്ങിയപ്പോൾ ഏകദേശം 2 മണിയൊക്കെ ആയി. 2 മണി 2:30-3 മണി. അത് കഴിഞ്ഞ് ഇന്ന് 10 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. വേറെ കുറച്ച് പരിപാടി കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ട് ഫണ്ടെല്ലാം കൺവേർട്ട് ചെയ്യണം, നേപ്പാളി കറൻസി, അങ്ങനെ കുറേ പരിപാടിയായിട്ട് പോയി. അത് കഴിഞ്ഞ് 4 ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ബൈക്ക് സർവീസ് ചെയ്യാൻ പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വന്ന് ഫുഡ് കാര്യങ്ങളെല്ലാം കഴിക്കുന്നത്. അതിന് മുമ്പ് കാലത്ത് ഞാനൊരു ക്രീം കേക്കും ഒരു ജിഞ്ചർ ലെമൺ ഹണി ടീ കാര്യങ്ങളെല്ലാം കുടിച്ചു. ആൻഡിപ്പോൾ ചപ്പാത്തി ഉണ്ട്, ബോയിലേക്ക് ചായ കാര്യങ്ങളെല്ലാം കഴിക്കുന്നത്. ഇവിടെ മഴയാണ് പുറത്ത്. സോ ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോൾ ഒരു അടിപൊളി വലിയൊരു മഴ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരെ ബാക്ക് ടു റൂമിൽ പോകണം. ബാക്ക് റൂമിൽ പോയിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം സെറ്റാക്കണം. പോണേൻ്റെ ഇതിൻ്റെയൊക്കെ ലെറ്റ്സ് സീ, അറിയില്ല എന്താവും.